ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗുമായിട്ടാണ്. ഈ വ്ളോഗിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് BBQ റെസിപ്പിയോട് കൂടിയുള്ള ഒരു BBQ നൈറ്റാണ്. BBQ നൈറ്റിനായി ഞങ്ങൾ സെലക്ട് ചെയ്ത ലൊക്കേഷൻ റിയാദിലെ ഏറ്റവും നന്നായി പ്രകൃതി ആസ്വദിക്കാൻ കഴിയുന്ന വാദി നമറിൽ വെച്ചാണ്. വാദി നമറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റിയാദ് ടൂറിസം ഡെവലപ്മെൻറ്റ് വളരെ ബ്യൂട്ടിഫുള്ളി പ്ലാൻഡ് പ്രോജക്റ്റ് തന്നെയാണ് ഈ ടൂറിസ്റ്റ് പ്ലേസ്. റിയാദിൽ താമസിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒന്നാണ് സീഷോർ. ഈ മിസ്സിംഗ് തികച്ചും നികത്താൻ പാകത്തിലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് വാദി നമർ. ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള പോയിന്റാണ് ഈ വാട്ടർഫോൾ. ഇത് സാധാരണ നമ്മൾ നാട്ടിൽ കാണുന്ന പോലത്തെ വാട്ടർഫോൾ അല്ല, കാരണം ഇതൊരു ആർട്ടിഫിഷ്യൽ വാട്ടർഫോളാണ്. അപ്പോൾ ഈ വാട്ടർഫോളിൻ്റെ ആർട്ടിഫിഷ്യാലിറ്റി സംബന്ധിച്ചിട്ടുള്ള വീഡിയോസ് ഈ വ്ളോഗിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് BBQ റെസിപ്പിയിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ കാണിക്കുന്നത് BBQ ചിക്കൻ്റെ റെസിപ്പിയാണ്. അതിനായി എടുക്കുന്നത് 900 ഗ്രാമിൻ്റെ ചിക്കനാണ്. അത് രണ്ടായി പീസാക്കിയതാണ് ഇത്. ഇതിനി നമുക്ക് ഇങ്ങനെ വരഞ്ഞ് വെക്കണം. ഇതിലേക്കുള്ള മസാല ഇനി കൂട്ടി വെക്കാം. അതിനായി നമുക്കൊരു മിക്സിംഗ് ബൗളിലേക്ക് 15 ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ഒരു വലിയ തക്കാളി, 4 പച്ചമുളക്, മല്ലിയില, ഇനി 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം, ക്ലോസ് 5 എണ്ണം, കാർഡമം 5 എണ്ണം. ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/4 കപ്പ് ഒലീവ് ഓയിൽ, ഇതിലേക്കുള്ള കരിവേപ്പില, ഇനി ആവശ്യത്തിന് ഉപ്പ്. ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്. ഇതെല്ലാം ചേർത്ത് ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ ഒന്നിച്ചാണ് എല്ലാം അരച്ചെടുക്കുന്നത്. ഇതെല്ലാം ഞാനൊരു 3 ചിക്കന് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇത് ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഒന്നിച്ചരച്ച് എടുത്തുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റായി അരച്ച് പിന്നെ യോജിപ്പിച്ച് എടുത്താലും മതി. ഇനി നമുക്ക് ഇതെല്ലാം ചിക്കനിൽ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കാം. നമ്മളിവിടെ ടോട്ടലായിട്ട് എടുക്കുന്നത് 3 ചിക്കനാണ്. 900 ഗ്രാമിൻ്റെ 3 ചിക്കൻ. അതിന് വേണ്ട മസാലയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. അതിലും കൂടുതൽ ചിക്കൻ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മസാല നിങ്ങൾ കൂട്ടി എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഗ്രില്ലിങ് വാദി നമറിൽ വെച്ചിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി വാദി നമറിലെത്തി ഒരു 2 to 2.5 hours ശേഷമായിരിക്കും നമ്മളിത് ഗ്രിൽ ചെയ്തെടുക്കുക. അതിനനുസരിച്ച് നമുക്കിതൊന്ന് റെഫ്രിജറേറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ ഞാനിതിവിടെ ഒരു 6 hours ആണ് പാക്ക് ചെയ്തതിന് ശേഷം റെഫ്രിജറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് പാക്കിംഗ് കഴിഞ്ഞ് അറൗണ്ട് 4 o'clock വാദി നമറിലേക്കുള്ള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. വാദി നമർ എന്ന് പറയുന്ന സ്ഥലം ഒരു താഴ്വാരത്താണ്.
ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഫാമിലിയുമൊത്ത് വരുന്ന ഒത്തിരി പേരെ നമുക്കിവിടെ കാണാം. ഇവിടുത്തെ വാട്ടർഫോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ തേടി വന്ന വാട്ടർഫോൾ ഇവിടെയാണ്. നമുക്ക് ഇതിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. ഈ വെള്ളച്ചാട്ടത്തിനോടും ലേക്ക് ഡാമിനോടും ഫേസ് ചെയ്ത് നിൽക്കുന്ന ഈ കോർണിഷും വാക്ക്വേസും വളരെ ശാന്തമായ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടുത്തെ വിസിറ്റേഴ്സിന് നൽകുന്നത്. നമ്മളിനി ലേക്കിൻ്റെ നടുവിലുള്ള ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് വാട്ടർഫോളിൻ്റെ സൈഡിലേക്കാണ് പോകുന്നത്. ഇവിടെയാണ് BBQ പോയിന്റ്സ്. BBQ പോയിന്റ്സ് ആണ് നമ്മൾ ഈ കാണുന്ന സർക്കിളായിട്ടുള്ള ഏരിയാസ്. ഈ ഡിസൈൻ്റെ മെയിൻ ഉദ്ദേശം ഫാമിലി പ്രൈവസി തന്നെയാണ്. ഇതുപോലത്തെ ഒരു BBQ ഏരിയയിൽ ഞങ്ങൾ മുക്കിപ്പോയി ചെയ്യാണ്. ഇത് ചിക്കൻ പാക്ക് ചെയ്തതാണ്. ഇത് പാക്ക് ചെയ്തതിന് ശേഷം കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സൺലൈറ്റ് പോകുന്നതിന് മുന്നേ ഒന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ഇവിടെ ഇരുട്ടുന്നതിന് മുന്നേ ഇവിടുത്തെ മറ്റ് കാഴ്ചകളും വാട്ടർഫോളിൻ്റെ ആർട്ടിഫിഷ്യാലിറ്റിയും ഒന്ന് കണ്ടുവരാം. നമുക്ക് ഈ വാട്ടർഫോളിൻ്റെ ആർട്ടിഫിഷ്യാലിറ്റി കാണാൻ വേണ്ടിയിട്ട് ഈ ടോപ്പ് പോയിന്റിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മളിവിടെ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ ഹില്ലിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് കാണുന്ന അതിമനോഹരമായ ലേക്ക് വ്യൂ ആണിത്. അപ്പോൾ ഈ കുന്നിൻ്റെ മുകളിൽ നിന്നാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം. താഴെ കാണുന്ന ലേക്കിൽ നിന്ന് മോട്ടോർ വെച്ച് മുകളിലേക്ക് പമ്പ് ചെയ്തെടുക്കുന്ന വെള്ളം ഇവിടെ ഇതുപോലെ കെട്ടി വെച്ചതിന് ശേഷം താഴോട്ടേക്ക് ഒഴുക്കി വിടുന്നതാണ് നമ്മൾ താഴെ നിന്ന് കാണുന്ന അതിമനോഹരമായ വെള്ളച്ചാട്ടം. നമ്മളിപ്പോൾ ഉള്ളത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും ടോപ്പസ്റ്റ് പോയിന്റാണ്.
അപ്പോൾ ഓൾമോസ്റ്റ് ഇരുടായി തുടങ്ങി. ഇനി നമുക്ക് താഴോട്ടേക്ക് പോകാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഗ്രിൽ ചെയ്തെടുക്കാം. ഇത് ഓരോ സൈഡ് നമുക്ക് മാറി മാറി വെച്ച് കരിഞ്ഞു പോകാതെ ഗ്രിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ BBQ നൈറ്റ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. തുടർന്നുള്ള വീഡിയോസ് കാണാൻ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തതായി ഞാനൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ആൻഡ് ബൈ.